വെൽക്കം ബാക്ക് ടു വിങ്സ് ഇന്റർനാഷണൽ അക്കാഡമി ഓഫ് ഇംഗ്ലീഷ്. സോ ദിസ് ഇസ് മിത അഗൈൻ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ കണക്ടേഴ്സ് ആണ് OET റൈറ്റിംഗിൽ എഴുതാൻ പറ്റുന്നത് എന്ന് ഡിസ്കസ് ചെയ്തു, കുറച്ച് എക്സാമ്പിൾസ് അല്ലെ. ഇന്നത്തെ നമ്മൾ പറയാൻ പോകുന്നത് യൂസ് ചെയ്യാൻ പറ്റാത്ത കണക്ടേഴ്സ് ആണ്. അക്കാഡമിക് കണക്ടേഴ്സ്, ഇൻഫോർമൽ കണക്ടേഴ്സ് ആൻഡ് ഔട്ട്ഡേറ്റഡ് കണക്ടേഴ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യണം OET റൈറ്റിംഗിൽ. ഓക്കെ, അക്കാഡമിക് കണക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫെർദർ മൂവ് വരും, മോറോവ് വരും, യൂസ് ചെയ്യാൻ പാടില്ല. ദെൻ ഇൻഫോർമൽ കണക്ടേഴ്സ്, ബിസൈഡ്സ്, മീൻവൈൽ, അപ്പാർട്ട് ഫ്രം ദാറ്റ്, ലേറ്റർ ഓൺ, ഇതെല്ലാം അവോയ്ഡ് ചെയ്യാം. ഓക്കെ, ഇൻഫോർമൽ കണക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഹെൻസ്, ദസ്, thereafter ഇതെല്ലാം യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഒരു സജഷൻ, ആസും സിൻസും നമുക്ക് യൂസ് ചെയ്യാം, ബട്ട് ഇൻട്രോയിൽ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഐ ഹോപ്പ് ദിസ് ഇൻഫർമേഷൻ ഈസ് ക്ലിയർ ഫോർ യു. താങ്ക് യു.